എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പറക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പറക്കോട് എന്ന് പറഞ്ഞാൽ പത്തനാപുരത്തിനും അടൂരിനും ഇടയ്ക്കാണ് ഈ ഒരു സ്ഥലം. ഒരു പത്തനാപുരത്തൊരു 10 കിലോമീറ്റർ മാത്രമേ ദൂരം ഉണ്ടാകത്തുള്ളൂ. ഈ കടയിലേക്ക് വരാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഇവിടെ അടിപൊളി ചിക്കൻ സമൂസ കിട്ടുന്നൊരു സ്ഥലമാണ്. ഞാൻ അടുത്തെങ്കിലും ഞാൻ കഴിച്ചിട്ടില്ല, അപ്പം ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് വന്നതാണ്. ഇതെങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാമേ. നല്ല ക്രിസ്പിയാണ്, നല്ല ചൂടുണ്ട്. ചൂടോടുണ്ടാക്കി വെച്ചതേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ ചിക്കൻ സമോസ കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റാണ്. അതിലൊക്കെ ചിക്കൻ നല്ലപോലെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ കിട്ടിയതുകൊണ്ടായിരിക്കാം. ഈ ചേട്ടനാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ചേട്ടൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് നെയ്യപ്പമാണ്. നെയ്യപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂടോടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ ഒരു അടിപൊളി ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കടുപ്പത്തിലുള്ള ചായയാണ്. അങ്ങനെ ചായ വന്നു. അങ്ങനെ ചായ വിത്ത് ചിക്കൻ സമൂസ. സമൂസ നല്ലപോലെ സ്റ്റഫ് ചെയ്ത്, നല്ല ചിക്കൻ നല്ലപോലെ സ്റ്റഫ് ചെയ്ത് വെച്ചുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നമുക്കങ്ങനെ ചില കടകളിൽ കിട്ടുന്ന പോലെ ചിക്കൻ്റെ പേര് മാത്രമല്ല. അങ്ങനെ രണ്ടാമത്തെ സമൂസ ഓർഡർ ചെയ്തു, അതും കഴിച്ചു. ഒരു രക്ഷയില്ല. ഇതുവഴി നിങ്ങൾ പാസ് ചെയ്യുമ്പം മസ്റ്റായിട്ട് നിങ്ങൾ കയറണം. ഇത് എപ്പോഴും കിട്ടണമെന്നില്ല. ഇത് ചൂടോടെ ഉണ്ടാക്കി വെക്കുമ്പോഴേ ഇത് പെട്ടെന്ന് തീർന്നു പോകും. ഞാനാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ട്രൈ ചെയ്യുകയൊക്കെ കിട്ടുന്നില്ല. എനിവേ എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്തതായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് ബോളിയാണ്. എനിക്ക് കുഞ്ഞിലെ മുതൽ ഒരുപാട് ഇഷ്ടമുള്ള ബോളിയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ കടകളിലൊന്നും നമുക്ക് ഇതൊന്നും കിട്ടത്തില്ല. പണ്ട് കാലങ്ങളിൽ 90s പണ്ട് കാലങ്ങളിൽ നമുക്ക് നാട്ടിൻപുറത്ത് എല്ലാ കടകളിലും കിട്ടുന്ന ഒരു പലഹാരമാണ് ഈ ബോളി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ കയറിയത്. കാരണം ഇവിടെ അങ്ങനെയുള്ള ഐറ്റംസ് കുറേ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊന്നും പുതിയ കാലഘട്ടത്തിലെ ആൾക്കാർ പിള്ളേർ